ഇതെങ്ങനെയുണ്ട് കുട്ടികളെ? ഈ ഒരു ചെടി ഇത് ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എൻ്റെ പുതിയ അതിഥിയാണ്, ബിസ്മി ഓർക്കിഡ് എന്ന് വാങ്ങിച്ചതാണ്. ഇങ്ങനെ പോട്ട് ഇത് തന്നെ വാങ്ങിയതാണ്. ഒരു ചട്ടിയിൽ മൂന്ന് പ്ലാന്റ് കേട്ടോ, കണ്ടില്ലേ? ആറ് സ്പൈക്കും ഒരുപോലെ വന്ന് നിന്ന് ഈ ചട്ടിയോടുകൂടി ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ബിസ്മി ഓർക്കിഡ് എന്ന് എടുത്തതാണ്. ബിസ്മി ഓർക്കിഡിലെ പൂക്കൾ കാണേണ്ടത് തന്നെയാണ്. ചട്ടിയിൽ ഇതേപോലെ പോട്ട് ചെയ്തതുകൊണ്ട് പോട്ട് ചെയ്യാതെ പൂവോട് കൂടിയ വലിയ പ്ലാന്റുകളുണ്ട് കേട്ടോ. ഒന്ന് വേണമെങ്കിൽ ഒന്ന് പോട്ട് ചെയ്തുതരും, രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ ചെയ്തുതരും. ഇത് മൂന്നെണ്ണമാണ് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ. ഞാൻ ബിസ്മി ഓർക്കിഡിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് ബിസ്മി ഓർക്കിഡിലെ കാഴ്ചകൾ കാണട്ടോ. അത് അവിടെ നിന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തന്നൂന്നേ ഉള്ളൂ. ഇനി അവിടുത്തെ കാഴ്ചകൾ നമുക്ക് ഒന്ന് കാണാം. അവിടെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നിങ്ങളൊന്ന് കണ്ടോ കാണിയേ, ഇതാണ് ബിസ്മി ഓർക്കിഡിലെ കാഴ്ചകൾ കേട്ടോ. പൂത്ത് നിൽക്കുന്ന പൂത്ത് കൊലച്ച് എന്താ പറയുക, അങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന ഫനലോപ്സിസും അതിൻ്റെ പൂക്കളും നല്ല പ്ലാന്റുകളാണ്. ചട്ടിയിൽ പോട്ട് ചെയ്ത് വെച്ച പ്ലാന്റുകൾ കേട്ടോ. ഒരു ചട്ടിയിൽ ഒന്നുള്ളതുണ്ട്, രണ്ടെണ്ണം ഉള്ളതുണ്ട്, മൂന്നെണ്ണം ഉള്ളതുണ്ട്. 575 തൊട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ റേറ്റിൻ്റെ ഓരോരോ പ്ലാന്റ് വേണ്ടത് അതിനനുസരിച്ചുള്ള വിലയാണ് കേട്ടോ. ഏതായാലും പ്ലാന്റൊക്കെ നല്ല ഹെൽത്തിയാണ്, വലിയ പ്ലാന്റുകളുമാണ് കേട്ടോ. കാണാണ്ടല്ലോ, നാലും അഞ്ചും ഓരോരോ ഭാഗത്തേക്ക് ലീഫുണ്ട്, അങ്ങനത്തെ പ്ലാന്റുകളാണ്. അപ്പോൾ അത് മൂന്നെണ്ണം വെക്കുമ്പോൾ ഈ മൂന്നെണ്ണത്തിൻ്റെ റേറ്റും പിന്നെ ആ ചട്ടിൻ്റെയും കരിൻ്റെയും റേറ്റും കൂടി കൊടുത്താൽ മതി. ഏറെ ഒന്നും വാങ്ങുന്നില്ല. പക്ഷേ നമുക്കത് നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ, ടീപ്പോയിലൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ചട്ടി ഒന്നാണ് പോളിഷ് ചെയ്ത് ചുവന്ന പെയിൻ്റ് കൂടെ അടിച്ച് വെച്ചാണ്ടല്ലോ നമ്മളെ സിറ്റ് ഔട്ട് അടിപൊളിയകരം, അല്ലെങ്കിൽ ഓഫീസ് റൂമൊക്കെ. അത് അങ്ങനെ മൂന്നെണ്ണാക്കിയാണ് കൊണ്ടുവന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ അവിടുത്തെ ഓരോരോ ഭംഗി കേട്ടോ. ഇതൊരു ചട്ടിയിൽ ഒന്നാണ് കേട്ടോ, അങ്ങനെ ഒന്നാക്കി വെച്ചതുകൊണ്ട്, രണ്ടെണ്ണാക്കി വെച്ചതുകൊണ്ട്. രണ്ട് സ്പൈക്കിള്ളീനൊക്കെ വില കൂടും. ഒരു സ്പൈക്കിള്ളീന് അതിൻ്റെ വില, സ്പൈക്ക് ഇല്ലാത്തതിന് അതിൻ്റേതായിട്ടുള്ള വില. അതാണ് 575 തൊട്ടിട്ട് നിങ്ങൾക്ക് എത്ര റേറ്റിനാണോ വേണ്ടത് അങ്ങനെ ചട്ടിയോട് കൂടി വാങ്ങാം കേട്ടോ. ഇതേപോലത്തെ ചട്ടികളും അവിടെ വിൽക്കാണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരേ. എല്ലാം ഇങ്ങോട്ട് കാണും. ഈ ഒരു പൂവ്, എല്ലാ പൂക്കളും ഇതിൽ നല്ലോണം നോക്കിക്കോളി, പ്ലാന്റും നോക്കിക്കോളി. അവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളി. ഏത് ചെടി വേണമെന്നുണ്ടെങ്കിലും അവർ പിന്നെ അയച്ചു തരും. അയച്ചു തന്നാൽ സ്പൈക്കും പൂക്കളൊന്നും നമുക്ക് കിട്ടൂല. അവിടെ പോയി വാങ്ങുകയാണെങ്കിൽ ചട്ടിയോട് കൂടി തന്നെ വാങ്ങിയാണ് കൊണ്ടേ വെച്ചാൽ മതി കേട്ടോ. എന്താ ഭംഗി ഒന്ന് നോക്കാണി. പ്ലാന്റിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കാണി. ഓരോ പ്ലാന്റിലും രണ്ടും മൂന്നും തൈകളും പിന്നെ അതേപോലെ തന്നെ സ്പൈക്കും ഉണ്ട് കേട്ടോ. ഇതിലൊക്കെയാണ് ഇത്. ഈ സ്പൈക്കുമ്പോൾ തന്നെ ഒരു തൈയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ രണ്ട് തൈകൾ, അതിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി. 575 തൊട്ട് 600, 650, 700, 750 ഒക്കെ വില ഉണ്ട് കേട്ടോ. പല വിലയുണ്ട് പല വലിപ്പത്തിനനുസരിച്ച്. അതിൽ രണ്ട് തൈയാ. ഇനിയിപ്പോൾ ദീമലൊക്കെ തൈ ഉണ്ടെന്ന് കരുതിയിട്ട് ഇതിനൊന്നും വില കൂടുന്നില്ല കേട്ടോ, ഒരേ റേറ്റാണ്. ചിലതുമലൊക്കെ രണ്ട് തൈയുണ്ട്, ചിലത് സ്പൈക്കുമ്പോൾ തന്നെ ഒന്നും രണ്ടും തൈയുണ്ട്. എന്നിട്ടൊന്നും വില കൂട്ടി പോലും പറയണില്ല, ഒരേ റേറ്റാണ്. ഓരോ പൂവിന് ഓരോ റേറ്റാണ് കേട്ടോ. എന്തോ കണി ഇമലും ഉണ്ട് രണ്ട് തൈ. സ്പൈക്കിലൊക്കെ ഉണ്ട് കേട്ടോ തൈകൾ. നല്ല കരുത്തുള്ള നല്ല ഫനലോപ്സിസ്, വലിയ ഫനലോപ്സിസ്. 650 പിന്നെ 700 ഒക്കെ ഉണ്ട്. രണ്ട് സ്പൈക്കൊക്കെ വന്നതിന് പിന്നെ 700 കേട്ടോ. എന്തോ കണി ഇമലൊക്കെ എത്ര മുട്ട വരുന്നതെന്ന്. ഈ പൂവൊക്കെയാണ്, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയപ്പോൾ ഒന്ന് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇതൊക്കെ പോട്ട് ചെയ്ത പ്ലാന്റുകളാണ്. ഇതേപോലെ അവർ പോട്ട് ചെയ്ത് തരും ചെയ്യും കേട്ടോ. ഈ ഒരു പൂവൊക്കെയാണ്, ഇതും ഇതേപോലെ പോട്ട് ചെയ്തതാണ്.
വലിയ പൂക്കളുണ്ട്, ചെറിയ പൂക്കളുണ്ട് കേട്ടോ. നന്ന മിനിയേച്ചർ അല്ല, ഒരു മീഡിയം. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് പിന്നെ ഇതെന്താ അവരിങ്ങനെ പറയണമെന്ന് കരുതണ്ട. ഞങ്ങൾ പ്ലാന്റ് ശരിക്കും കണ്ടോളൂ. പിന്നെ അവരെ വിളിച്ചു കണ്ട് നിങ്ങൾ എടുക്കുന്ന പൂവിൻ്റെ പ്ലാന്റ് അവരോട് കാണിച്ചു തരാൻ പറഞ്ഞാൽ അവർ കാണിച്ചു തരും ചെയ്യും കേട്ടോ. പൂക്കളും ഒക്കെ കണ്ടോളി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന വീഡിയോ ആണ്, പ്ലാന്റിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾക്ക് ഇട്ടിരുന്നത്. ഞാൻ എടുക്കും ചെയ്യുന്നുണ്ട്, ആ എടുക്കുന്ന പ്ലാന്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പൂക്കളും തന്നെ നല്ല അടിപൊളി പൂക്കളാട്ടോ. ഇപ്പം പ്ലാന്റും പൂവും ചട്ടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, കണ്ടു നോക്കി എന്തൊരു ഭംഗിയിലാണ് നിൽക്കുന്നത് എന്ന്. ആ ഒരു പ്ലാന്റ് നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പ്ലാന്റും ഒരു ചട്ടിയിൽ മൂന്നെണ്ണാക്കിയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഓർക്കിഡിനെ ഇങ്ങനെ അധികം സ്നേഹിക്കുന്ന നമുക്ക് ഈ ഓർക്കിഡ് പൂക്കളും കാണുമ്പോൾ വല്ല എന്താ പറയുക, ഓന ഓടക്കൂട്ടത്തിൽ ആനയിടുന്ന മൈരി ആണ് മൈരിയാണ്. ഇതിന് കാണുമ്പോഴേ വല്ലാത്ത ഒരു കൗതുകമാണ്. ആദ്യം ചെന്നിങ്ങനെ തന്നെ ഈ പ്ലാന്റുകളും ആ പൂക്കളും ഒക്കെ ഒന്ന് നോക്കൂ കേട്ടോ, എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുള്ളൂ. അപ്പോൾ പ്ലാന്റൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാ പ്ലാന്റും ഞാൻ കാണിച്ചു തന്നു. ഇപ്പോൾ ഇവിടെ ഉള്ളത് ഇനി അവരെ മുൻഭാഗത്തെ അവരെ ആദ്യത്തെ പ്ലാന്റുകൾ കുറച്ചുണ്ട്, മദർ പ്ലാന്റ്. പിന്നെ ഈ സൈഡിൽ കൂടിയൊക്കെ തൂക്കിയിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് രണ്ട് സ്പൈക്കുള്ള ഒരൊറ്റ ഇത്, അതൊന്നും പിന്നെ പോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ അങ്ങനെ തന്നെ അയച്ചു തരും. പിന്നെ പൂവ് ഒടിയോ എന്നുള്ളൊരു പേടിയാണല്ലോ നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ. പൂക്കൾ ഇത്രയും നല്ല നീളത്തിലുള്ള സ്പൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൊറിയർ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളെ വീട്ടിലെത്തുമ്പോൾ തന്നെ ചിലപ്പോൾ അതൊക്കെ പൂവൊക്കെ വാടിയിട്ടുണ്ടാവും. ഇവിടെ അടുത്തുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് തന്നെ ഇങ്ങനെ വാങ്ങിക്കോളി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരേപോലത്തെ പൂവുള്ളത് രണ്ടെണ്ണോ മൂന്നെണ്ണോ വെച്ച് കണ്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കണ്ട് അങ്ങനെയും വാങ്ങിച്ചോളി കേട്ടോ. അത് സെറ്റ് ചെയ്ത് തരുന്നതിനോ അവർ ചെയ്തതിനൊന്നും അധികമൊന്നും പിന്നെ ചാർജ് ഈടാക്കണില്ല കേട്ടോ. ഈ പൂവും നല്ല ഭംഗിയുണ്ട്, ഒക്കെ നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. പ്ലാന്റും വലിയ കുഴപ്പമില്ല, തെറ്റുള്ള പൂ പ്ലാന്റൊന്നുമല്ല. വലിയൊരു മഞ്ഞമ്മല ആ ബ്രൗൺ ഉള്ള പ്ലാന്റ് കുറച്ച് വലിയ പ്ലാന്റാണ്. അതിൻ്റെ ഒരുപാട് പിന്നെ തൈകളും വന്നിട്ടുണ്ട്, നല്ല സ്പൈക്കുണ്ട്, നല്ല കരുത്തുണ്ട്. ഈ ഒരു പൂവൊക്കെയാണെങ്കിൽ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ പൂക്കളും നമുക്കറിയാലോ ഫെനലോപ്സിസിൻ്റെ പൂക്കൾ നല്ലതാണെന്ന്. പിന്നെ പൂവ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വലിയ സ്പൈക്ക് വന്ന് പൂത്തതുകൊണ്ടേ ചെറിയ പ്ലാന്റൊന്നും അല്ലയെന്ന് അറിയാം. ചെറിയ പ്ലാന്റിൽ ഫസ്റ്റിൽ വരികയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പൂവൊക്കെ അല്ലേ നമ്മൾ കാണാറുള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ, ഈ പൂവൊക്കെ നോക്കി, ഇതൊക്കെ ഭംഗിയുണ്ട് കേട്ടോ. എല്ലാതും ഭംഗിയുണ്ട് പ്ലാന്റ്. പക്ഷേ എന്നും ബിസ്മി ഓർക്കിഡിൽ കാണുന്ന അത്ര വലിപ്പം തന്നെയാണ് ഇല്ല. അത്ര നല്ല നാലും അഞ്ചും ഒക്കെ ലീഫ് അപ്പറുപ്പറും ഉണ്ടാകുന്ന പ്ലാന്റുകളെ പോലെ അങ്ങനെയൊന്നുമല്ല. എന്നാൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ചെറുതും ഉണ്ട് വലുതും ഉണ്ട്. അതാണ് പല റേറ്റും ആണെന്ന് പറഞ്ഞത് കേട്ടോ. ഈ പ്ലാന്റൊക്കെ നല്ല പ്ലാന്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരെ ഈ കെണി ഉണ്ട് കേട്ടോ, ഈ മഞ്ഞക്കെണി കണ്ടില്ലേ, ഈ മഞ്ഞക്കെണി ഉണ്ട് അവിടെ. ഈ ഡെൻഡ്രോബിയത്തിൻ്റെ അടുത്ത് ഈ മഞ്ഞക്കെണി തൂക്കിയിട്ടുണ്ട്, ഫെനലോപ്സിസിൻ്റെ അടുത്തും ഉണ്ട് കേട്ടോ. അതൊക്കെ ഇന്നലെ തൂക്കിയതാണ് പറഞ്ഞാലും ഒന്നുമല്ല, ഈ ഫെനലോപ്സിസിൻ്റെ അടുത്തുള്ള ഈ ഒന്നുമ നിറയെ പ്രാണി പിടിച്ചേക്കണു കണ്ടോ, നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനൊരു കെണി നമ്മൾ വാങ്ങിക്കാണ്ട് അതിൻ്റെ വില ഞാൻ ചോദിക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ ഒരു കെണി വാങ്ങി നമ്മളെ തോട്ടത്തിലൊക്കെ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രാണികൾ കുറേ കൈമ ഒട്ടു കേട്ടോ. ഈ എന്താണ് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൈമണ് ഒട്ടുകയാണെങ്കിൽ നമ്മളെ പൂവല്ലാതെ നശിപ്പിക്കൂല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മഞ്ഞക്കണി ഒന്ന് പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് വാങ്ങിച്ചോളി, അല്ലെങ്കിൽ ഇനി അവിടെ പോവുകയാണെങ്കിലും ഇപ്പോൾ ചോദിച്ച് വാങ്ങാൻ മറക്കും വേണ്ട. ഈ പ്ലാന്റൊക്കെ വാങ്ങുന്ന നമുക്കൊരു മഞ്ഞക്കണി കുഴപ്പമില്ലല്ലോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളും ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നു. ഇതാണ് പിന്നെ കുറച്ച് അവിടെ ഉള്ള പ്ലാന്റുകൾ ഉണ്ട് അതെന്ന് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ പൂവൊക്കെ കണ്ടോ, പിന്നെ കുറച്ച് മുൻഭാഗത്തും ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ചട്ടി കാണിച്ചു തരാം. ഫെനലോപ്സിസിൻ്റെ ചട്ടി വന്നിട്ടുണ്ട്, ഒന്നിന് 180 രൂപയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ചെറുതാണ് തോന്നുന്നു, അത് വലിയ ചട്ടിയാണ്. മൂന്ന് ഫെനലോപ്സിസൊക്കെ പോട്ട് സഹിതം അതിൽ വെച്ച് കണ്ട് പോട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മൊബൈലിൽ എടുക്കുമ്പോൾ ചെറുതായിട്ടാണ് എല്ലാതും തോന്നുന്നത്. വലിയ ചട്ടികളാണ് കേട്ടോ. ഒരു ചട്ടിക്ക് 180 രൂപയാണ്, വട്ടത്തിലുള്ള ചട്ടിയാണ്. പിന്നെ ഒരേ പോലത്തെ ചട്ടികൾ കണ്ടില്ലേ.
അപ്പോൾ ഈ ചട്ടി വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയും ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. മൂന്ന് ചട്ടി ഞാനും വാങ്ങി. നൂറ്റി എൺപതാണ് കേട്ടോ ചട്ടിൻ്റെ വില, ഒന്നിനാണ് 150. അപ്പോൾ അതും കണ്ടല്ലോ. ഇനി ഞാൻ അവരെ മുന്നിൽ കുറച്ച് പ്ലാന്റുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതാണ് ശരിക്കും ഇത് ഈ വെള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അതൊക്കെ വലിയ പ്ലാന്റുകളാണ്, ഇത് അവിടുത്തെ ആദ്യത്തെ മദർ പ്ലാന്റുകളാണ്. അവരെ വീട്ടിലുള്ള ഇതുമൊക്കെ കൊടുക്കുന്നാണ് പറഞ്ഞത്. പഴയ പ്ലാന്റുകളാണ്, മൂന്നോ നാലോ ഒക്കെ സ്പൈക്ക് വന്ന് നിൽക്കുന്ന പ്ലാന്റുകൾ കേട്ടോ. അതുപോലെ ഞാൻ വാങ്ങിച്ച മൂന്ന് ചട്ടി ഇതാ കേട്ടോ. ഈ മൂന്ന് ചട്ടിയാണ് ഞാൻ വാങ്ങിയത്. ഇപ്പോൾ ഞാൻ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അതുപോലെ എൻ്റെ പ്ലാന്റും, അത് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആദ്യം തന്നെ അതാണ് നിങ്ങളൊക്കെ കാണിച്ചു തന്നത്, ഈ ഒരു പ്ലാന്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.